അതിലേ വാ പറഞ്ഞു എല്ലാവർക്കും സ്വാഗതം. സോറി ഗൈസ്, ഞാൻ ഏതാണ്ട് 1 മാസത്തോളമായി പുതിയൊരു വീഡിയോ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ബേബി കൂടി ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ഫാമിലിയിലേക്ക് പുതിയൊരു മെമ്പറും കൂടി വന്നേക്കാണ്. എനിക്കും എൻ്റെ അനിയനും താഴെ ഒരാളും കൂടി വന്നേക്കാണ്, ഒരു ബോയ് ബേബി. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒരു സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് കാരണം ഞാൻ കൂടുതലൊന്നും പറയാനുള്ള. അപ്പോൾ അത് കാരണമാണ് ഒരു ചെറിയൊരു ലാഗ് വന്നത് ചാനലിൽ വീഡിയോ ഇടാനായിട്ട്. അതിൻ്റെ ഇടയിൽ തന്നെ വേറൊരു സംഭവം കൂടി നടന്നത്. ഞങ്ങൾ പുതിയൊരു കാർ എടുത്തു ഗൈസ്. ആ കാർ എടുത്ത വീഡിയോയും വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ പൊളിയാക്കാൻ പാടില്ല, നമുക്ക് ലാസ്റ്റ് ആവാം. അപ്പൊ ഗൈസ് ഇന്നത്തെ ദിവസത്തെ ഉണ്ടല്ലേ. അപ്പൊ ഗൈസ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അടിപൊളി ദിവസമാണ്. ഞങ്ങൾ പുതിയ കാറ് വാങ്ങിക്കാൻ പോവാണ്. ഒരു അടിപൊളി കാറ്, നമ്മുടെ 2022 മോഡൽ കാറാണ് വാങ്ങിക്കാൻ പോകുന്നത്. മിണ്ടല്ലേ കാർ ഇപ്പോൾ പറയാൻ പാടില്ല, കാറ് നമുക്ക് കാണിച്ചു തരുമ്പോൾ. അപ്പോൾ അങ്ങ് ദൂരെ കാറ് അവിടെ കിടപ്പുണ്ട്. കാർ എടുത്തേക്ക് പറയണം മൈജോ മോട്ടോഴ്സിൽ നിന്നാണ്. 2022 മോഡൽ കാറാണ്. അപ്പോൾ ഇവിടെ സർവീസ് സെൻ്റർ ആണ്ടാ. ഇവിടെ ഇപ്പം ഞങ്ങളുള്ളത് സർവീസ് സെൻ്ററിലാണ്. ഇതിൻ്റെ ഇവിടെയൊക്കെ കാറ് വാഷിങ്, സർവീസ്, അങ്ങനെയുള്ള എല്ലാ സംഭവം ഉണ്ട്. നമ്മുടെ കയറുന്നത് ഇത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗൈസ് ഇതാണ് നമ്മുടെ വണ്ടിയുടെ നമ്പർ. കാറ് കാണിച്ചിട്ടുണ്ടായില്ല. ഇതാണ് നമ്മുടെ കാറ്, ന്യൂ ബ്രസ 2022. അതില് വണ്ടിയുടെ ഉള്ളിൽ കയറി വണ്ടി. അയ്യോ, ഇന്റീരിയറൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഇന്റീരിയറാണ്. ഇന്റീരിയർ ഫുൾ സെറ്റാണ്. അവിടെ ഇപ്പോൾ ഒന്നുമില്ല. അവിടെ നമ്മൾ സ്ക്രീനൊക്കെ നോക്കുമ്പോൾ വണ്ടിയുടെ മോഡിഫിക്കേഷൻ വീഡിയോ വേറെ ഉണ്ടാവും. ഗൈസ് ഞങ്ങളുടെ ബാഗ് പാക്ക് ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ എന്തായാലും വണ്ടിയിലേക്ക് കയറുകയാണ്. അയ്യോ, ബാക്ക് സൈഡിൽ അതിലാണ്ട് ഏറ്റവും ഫ്രണ്ടിലൊക്കെ ഇരിക്കണേ. ഫസ്റ്റ് തന്നെ നമ്മളുടെ ഓൾട്ട് എന്ത് ചെയ്യും? എല്ലാ ക്ലാസ്സും കഴിഞ്ഞിട്ടില്ലോക്ക് എ സി, ഫസ്റ്റ് എ സി. ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ട്. ലൈറ്റ് ഓൺ ചെയ്ത് ന്യൂ വണ്ടിയിൽ ന്യൂ റൈഡാണ്, ഫസ്റ്റ് റൈഡാണ് ഗൈസ്.